നിങ്ങൾ ഈ കാണുന്ന വെള്ള സാധനം കാണോ, ഇത്രയും നീളം നമ്മുടെ എയർ ഫിൽറ്റർ. എത്രടാ 200 10 കാശാണ് ഈ സാധനം സ്പിൻ ഓൺ ടൈപ്പിന് കമ്പനി വാങ്ങിക്കുന്നത്. ഇതിനുള്ളിൽ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മള് ഒരു വെറൈറ്റി വീഡിയോ ആടാ. വണ്ടികളും കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ വണ്ടികളിൽ യൂസ് ചെയ്യണ ഫിൽറ്ററിനെ കുറിച്ച്, ഫിൽറ്റർ എന്താണ്, അതിന്റെ ഉള്ളിൽ എന്തൊക്കെ ഇരിക്കണേ, അവ കാര്യങ്ങളാടാ. അപ്പൊ നമുക്ക് ഈ ഡൗട്ട് ചോദിച്ചത് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ പറഞ്ഞത് നമ്മളൊരു സബ്സ്ക്രൈബറാണ്, ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്ട്. എന്റെ പേര് എന്താ? റിജോ എന്ന് പറഞ്ഞില്ല. അപ്പൊ അവനെ വേണ്ടി വീഡിയോ നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നൂടാ. അപ്പൊ ഇത് പൊളിച്ചിട്ട് നമ്മൾ ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെ കാര്യങ്ങളുള്ള, പിന്നെ അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങള് അപ്പൊ എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാണുമ്പോ തന്നെ ഇതിൽ ഫിൽറ്റേഴ്സ് ആണ് ഇത് സാധനങ്ങള്. ഇത് എയർ ഫിൽറ്റർ ആണോ, ലെയ്ലാൻഡിന്റെ എയർ ഫിൽറ്റർ ആണ് ഇത്. ലെയ്ലാൻഡിന്റെ ഫിൽറ്റർ തന്നെ ഇത്. ഇതിനുള്ളിൽ കയറി ഇങ്ങനെ ഫിൽറ്ററാണ് ആണോ. അപ്പൊ അങ്ങനെ 2 ഫിൽറ്റർ എയർ ഫിൽറ്റർ വരും പുതിയ വണ്ടികൾ കേട്ടോ. പിന്നെ ഇത് ഡീസൽ ഫിൽറ്റർ, ഫ്യൂൽ ഫിൽറ്റർ എന്ന് പറയും നമ്മുടെ ലെയ്ലാൻഡ് തന്നെ. ഇത് ഡീസൽ ഫിൽറ്റർ തന്നെ, വേറെ ടൈപ്പ്. ഞാൻ ടൈപ്പുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ ഇത് ഓയിൽ ഫിൽറ്റർ, ബെൻസിൻ ടാറ്റയുടെ ഓയിൽ ഫിൽറ്റർ ആണത്. അതേപോലെ തന്നെ ഇത് ലെയ്ലാൻഡിന്റെ ഓയിൽ ഫിൽറ്റർ ആണ്. ഇപ്പോൾ ലെയ്ലാൻഡിന്റെ ഓയിൽ ഫിൽറ്റർ ആണ്. അപ്പോൾ ഫിൽറ്റർ നമ്മൾ ഈ ഡീസൽ ഫിൽറ്ററും ഓയിൽ ഫിൽറ്ററും 2 ടൈപ്പ് ഫിൽറ്റർ ആണ് ഉള്ളത്. ഒരെണ്ണം സ്പിൻ ഓൺ ടൈപ്പ്. ഇപ്പൊ നമ്മള് യൂസ് ചെയ്യണ ഫിൽറ്റേഴ്സ് എന്ന് പറയുന്നത് സ്പിൻ ഓൺ ടൈപ്പ് ഫിൽറ്റേഴ്സ് ആണ് നമ്മൾ യൂസ് ചെയ്യണത്. പിന്നെ വരുന്ന എലമെന്റ് ടൈപ്പ്. ഇത് എലമെന്റ് ടൈപ്പ് ഫിൽറ്റർ ആണ്. ഇതിനാണ് ഫിൽറ്റർ എലമെന്റ് എന്ന് പറയുന്നത്. ഇതാണ് സ്പിൻ ഓൺ ടൈപ്പ് ഫിൽറ്റർ കേട്ടോ. ഇത് ജസ്റ്റ് യൂസ് ആൻഡ് ത്രോ ഫിൽറ്റേഴ്സ് ആണ്. ഇതിന് സെപ്പറേറ്റ് ഒരു ബോഡി ഒക്കെ ഉണ്ടാവും. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് ഓയിൽ ഫിൽറ്റർ എങ്ങനെയാ, എലമെന്റ് ടൈപ്പ് എങ്ങനെയാ സെറ്റ് ചെയ്യണമെന്ന്. അപ്പൊ അത് വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കാണാൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോ ഇത് സാധാ എലമെന്റ് ടൈപ്പ് ഫിൽറ്റേഴ്സ് ആണ്. ഇതിന് നിസ്സാര കാശുള്ളൂ ഈ ഫിൽറ്ററിന്. പക്ഷെ ഈ ഫിൽറ്റർ നമ്മൾ വാങ്ങിക്കുമ്പോൾ പോയി കഴിഞ്ഞാൽ ബോധം പോകും. ഇങ്ങനത്തെ ഫിൽറ്ററുകൾ സ്പിൻ ഓൺ ടൈപ്പ്. ഇത് യൂറോ 4ന്റെ ഫിൽറ്റർ ആണ്. അടിയിൽ പ്ലഗിങ്സ് ഒക്കെ വരും. ഇത് സാധാ നമ്മുടെ SC ലോറിയുടെ ഓയിൽ ഫിൽറ്റർ ആണ്, എലമെന്റ് ടൈപ്പ്. അപ്പോൾ ഇത്രയും ഫിൽറ്റേഴ്സ് ആണ് നമ്മളിപ്പോ നിലവിൽ മാർക്കറ്റിൽ ഇങ്ങനത്തെ ടൈപ്പ് ഫിൽറ്റേഴ്സ് ആണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. നമ്മുടെ പണ്ടുണ്ടായിരുന്ന ഓയിൽ ബാത്ത് ടൈപ്പ് ഫിൽറ്റർ ഒക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ നാച്ചുറൽ ആസ്പിറേറ്റർ എഞ്ചിൻസ് യൂസ് ചെയ്യുന്ന ഓയിൽ ബാത്ത് ഫിൽറ്റേഴ്സ് ഒക്കെ ഇപ്പൊ ഇല്ല. അത് എഫിഷ്യൻസി കുറവായ കാരണം ഫിൽറ്ററിന്റെ സൈഡിൽ ഓയിൽ വെച്ചിട്ട് അതില് ഫിൽറ്റർ ചെയ്യുന്ന പരിപാടിയാണ്. പഴയ വണ്ടികൾ കണ്ടുണ്ടാവും, നമ്മുടെ എഞ്ചിന്റെ മുകളിൽ ഇങ്ങനെ വട്ടത്തിലൊരു ബിരിയാണി ചെമ്പ് പോലെ ഒരു സാധനം ഇരിക്കുന്നത്. അപ്പൊ ആ ഫിൽറ്റർ ഇപ്പൊ യൂസ് ചെയ്യണില്ല. ഇപ്പൊ നിലവിൽ നമ്മുടെ മാർക്കറ്റിൽ ഉണ്ടാവുന്ന ഫിൽറ്റേഴ്സ് ആണ് ഈ ഫിൽറ്റേഴ്സ്. എയർ ഫിൽറ്റർ, ഡീസൽ ഫിൽറ്റർ, ഓയിൽ ഫിൽറ്റർ. ഡീസൽ ഫിൽറ്റർ, ഓയിൽ ഫിൽറ്റർ തന്നെ 2 ടൈപ്പ് ഉണ്ട്. അതിലത്തെ ഓയിൽ ഫിൽറ്ററിന്റെ എലമെന്റ് ടൈപ്പ് ഫിൽറ്റർ ആണിത്. പിന്നെ ഇത് നമ്മുടെ സ്പിൻ ഓൺ ടൈപ്പ് ഓയിൽ ഫിൽറ്റർ. ഇത് ഡീസൽ ഫിൽറ്റർ എലമെന്റ് ടൈപ്പ്. ഇത് 2 ഇത് കുഞ്ഞൻ, ഇത് വലുത് കേട്ടോ. അതേപോലെ തന്നെ ഇത് ഡീസൽ ഫിൽറ്റർ സ്പിൻ ഓൺ ടൈപ്പ് കേട്ടോ. അപ്പൊ ഇനി നമ്മളിത് പൊളിക്കാൻ പോവാ. പൊളിച്ചിട്ട് ഇതിന്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്ന് ഞങ്ങൾ പൊളിച്ചു നോക്കിയിട്ട് അത് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യണത്. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനലിൽ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലില് കയറിയിട്ടൊന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതേപോലെ ഇൻസ്റ്റാഗ്രാം ID, ഫേസ്ബുക്ക് ID ഒക്കെ നമ്മളെ അടിയിൽ കൊടുക്കുന്നുണ്ട്. അതൊക്കെ കയറി കുത്തിയാണ് പൊട്ടിക്കുക. നമ്മളെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതെ നമ്മൾ പൊളിക്കണ പരിപാടിക്ക് കിടക്കാം. ഇത് മുറിക്കാൻ പോടാ, കട്ടുണ്ട്. അത് നമ്മളിത് പറിക്കാൻ പോകണം. ഇങ്ങനെ ഉണ്ടോ നമ്മുടെ എയർ ഫിൽറ്ററിന്റെ ക്രോസ് സെക്ഷൻ വ്യൂ എന്ന് പറയുന്നത്. ഇങ്ങനെ പേപ്പറുകൾ മടങ്ങി ഇരിക്കുക. ഇത് നമ്മള് ഇപ്പുറത്തെ കൂടി കട്ട് ചെയ്തിട്ട് ഈ പേപ്പറിന് എന്തോരം നീളമാണ് നോക്കാം നമുക്ക്. ഇപ്പുറത്തെ കൂടി കട്ട് ചെയ്തോട്ടാ. ഇങ്ങനെ ഉണ്ടായിരിക്കുക നമ്മളെ എയർ ഫിൽറ്ററിന്റെ
6 നമ്പർ അല്ലെങ്കിൽ മറ്റേ ഡവ് ആയിട്ടില്ലേ അതേപോലെ സാധനം ഇങ്ങനെ ഇത് മുടി മുറിച്ചടേ വീല് വരാൻ കഴിഞ്ഞു. ഇതാണ്ടാ നമ്മുടെ ഫിൽറ്ററിന്റെ ഉള്ളിലത്തെ സാധനം. പേപ്പറാണ് മെറ്റീരിയല്. പേപ്പറാണ് മെറ്റീരിയല്. പേപ്പർ ഇങ്ങനെ മടക്കി മടക്കി വെച്ചേക്കാണ്. ഇങ്ങനെ 2 ഇതില് ഇത് ഒട്ടിപ്പാണ്ടാ. ഇത് ഈ 2 സൈഡിലും പശ വെച്ചിട്ട് ഒട്ടിച്ചിട്ട് ഇങ്ങനെയാണ് ഇരിക്കുക. 2 നെറ്റിന്റെ ഇടയിൽ ഇരിക്കുക. നമ്മൾ നെറ്റൊക്കെ മുറിച്ചിട്ട് ഇങ്ങനെ ഫ്രീ ആക്കിണ്ട്. ഇതിന് നമുക്ക് ഇതിന് നീളം നോക്കിയാലോ റോബിയ? നീളം നോക്കാം നമുക്ക് കേട്ടാ. എത്ര നീളം വരും നോക്കാലോ നമുക്ക്. നമ്മളിപ്പോ റോട്ടിൽ വിരിച്ച് നോക്കാടാ. എത്ര നീളം ഉണ്ട് നോക്കാം. മുറിക്കണം. ഫുള്ള് റൗണ്ടാണ്. നമ്മള് ഒരു തല പൊട്ടിച്ചിട്ട് വേണം നോക്കാൻ. പേപ്പറാണ്ടാ മെറ്റീരിയല്. നമ്മുടെ വർക്ക്ഷോപ്പിന്റെ സ്ഥലം ഇരിക്കുന്ന വീതിക്കുന്നിട്ടാ നമ്മുടെ വണ്ടിയിൽ പിടിപ്പിക്കുന്ന ഒരു എയർ ഫിൽറ്ററിങ് എലമെന്റ്. അത്രയും ഉള്ളതാണ്. നോക്കിയൊക്കെ ഫ്രണ്ട്സ്, ഞാൻ പുറത്തുനിന്ന് നമ്മുടെ വർക്ക്ഷോപ്പിന്റെ വീതി കാണിക്കാട്ടാ. നിങ്ങൾ ഈ കാണുന്ന വെള്ള സാധനം കാണാ. ഇത്രയും നീളം നമ്മുടെ എയർ ഫിൽറ്ററിങ് എലമെന്റ് ഉണ്ട് കേട്ടാ. അതിങ്ങനെ മടക്കി മടക്കി വെച്ചേക്ക അതിൻ്റെ ഉള്ളില്. അത് കണ്ട എന്താലേ. ഇത് ഫുള്ള് ഈ റോഡ് ഫുള്ള് കാണാൻ നമ്മുടെ എയർ ഫിൽറ്റർ ആട്ടാ. അപ്പൊ ഫ്രണ്ട്സ്, അതെ നമ്മുടെ ഇത് കണ്ടിട്ട് ഡ്രൈവർമാരാടാ. ഇതേ മഞ്ഞ എല്ലാരും ഇരിക്കുന്നത്. ആമേടാ എല്ലാരും ഇരിക്കുന്നത്. അപ്പൊ മഞ്ഞ നമ്മുടെ എയർ ഫിൽറ്റർ വണ്ടിയിൽ ആയിരുന്ന സാധനം തുറന്നു. നമ്മള് വിരിച്ചു റോഡില്. എന്ത് തോന്നി? സാമാരണോ ഏത് കടലാസിന്റെ തോന്നല്ലോ. ഒരു എന്താ ഒരു 100 മീറ്റർ അവിടെ ചെയ്യുന്നത്. 100 മീറ്ററിനാവും ഇത്തിരി പോന്ന. അതെ ഞങ്ങളൊക്കെ ഈ വക സാധനം ഇതിന്റെ ഉള്ളിൽ കിട്ടിയോളൂ. അതെ ഇത് അതേപോലെ തന്നെ നമ്മള് മുറിക്കണില്ല. ഇനി നിങ്ങൾ അധികം മുറിച്ച് ബോറടിപ്പിക്കണില്ല. അപ്പൊ എയർ ഫിൽറ്ററിന്റെ പരിപാടി അത്ര ഇത് അത്ര നീളം ഉണ്ടാവില്ല. നമ്മള് ഡീസൽ ഫിൽറ്ററാടാ. എലമെന്റ് ടൈപ്പ് ഡീസൽ ഫിൽറ്ററിനെ കട്ട് ചെയ്ത് നോക്കാൻ പോണ. അപ്പോ ഇതിന്റെ തകിടിടുക. നമ്മുടെ എയർ ഫിൽറ്റർ വെച്ചാണ പോലെയല്ല ഇതിന്റെ എലമെന്റ് വെച്ചാണ്. പേപ്പർ തന്നെയാണ്, സെയിം സംഭവം തന്നെയാണ്. പേപ്പർ തന്നെയാണ്, പക്ഷെ ഇത് റോൾ ചെയ്തിട്ട് അവിടെ വെച്ചാണ്. ഏതേപോലെ
നമുക്ക് ഏതായാലും എത്ര നീളം നോക്കാടാ. അവസാനം എത്തി. ഇതിൻ്റെ ഉള്ളില് പേപ്പറിന് തന്നെ നമ്മളെ ഈ കാർബോണിന്റെ പോലെ തന്നെ സംഭവം, അങ്ങനത്തെ ഒരു മെറ്റീരിയല് അതിലിങ്ങനെ റോൾ ചെയ്ത് വെച്ചേക്കാടാ ഈ ഡീസൽ ഫിൽറ്റർ. ഇതിന് നമുക്ക് ഏകദേശം എത്ര നീളം നോക്കിയാലോ റോബിനാ? നമ്മളെ റോട്ടിലിടാൻ പോടാ. ഏകദേശം ഡബിൾ ആണ്ടാ, പേപ്പർ ഡബിളാ, അതന്നെ രണ്ടായിട്ട് കിടക്കണ ഡബിൾ ആയിട്ട് റോൾ ചെയ്ത് വെച്ചേക്കാടാ. 20 അടിയുടെ താഴെയുള്ളോട്ടാ ഏത് നമ്മൾ ഡീസൽ ഫിൽറ്റർ. പക്ഷെ ശ്രദ്ധിക്കണം, ഡീസൽ ഫിൽറ്റർ ആയത് ഇത്രയും സാധനം, ആ ഇത്രയും സാധനത്തിന്റെ ഉള്ളിൽ ഇത്രയും നീളമുള്ള സാധനം ചുറ്റി ചുറ്റി വെച്ചേക്കാടാ. ഇതാണ് ആ സാധനം. അപ്പൊ നമ്മളടുത്തത് സ്പിൻ ഓൺ ടൈപ്പ് ഇടാ, ലേറ്റസ്റ്റ് മോഡല് മുറിച്ച് നോക്കാം. അപ്പോ ആദ്യം സ്വിച്ച് കുറ്റാം. ഇതാണ്ട മറ്റേ ഫ്യൂൽ ഇൻ വാട്ടർ സെൻസറാണത്. അതായത് നമ്മുടെ ഡീസലിൽ വെള്ളം കടന്നു കഴിഞ്ഞാൽ ഇൻഡിക്കേഷൻ തരാനുള്ള പ്രോബാണത് കേട്ടോ. അപ്പൊ അത് ഊരി ഇനി നമ്മളിത് ഇങ്ങനെ മുറിക്കാനാ പോണ കേട്ടാ. ഫ്രണ്ട്സ്, നമ്മളെ നെടുനീളം മുറിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ആരും നമ്മളൊക്കെ ചാനൽ കാണാൻ ആരും വീട്ടിൽ ഒന്ന് അനുകരിച്ച് നോക്കരുത് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, സേഫ്റ്റി പ്രിക്കോഷൻ എടുത്തിട്ട് ചെയ്യാം. ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട്. നമ്മൾ പിന്നെ അതാണ് ശീലമായി പോയി. തകിടൊക്കെ കൊണ്ട് കൈമുറികളാണ്, ഇതൊക്കെ നല്ല ഷാർപ്പായിട്ടുള്ള ഇതാടാ. ഇതിന്റെ ഉള്ളിലും ഫിൽറ്റർ എലമെന്റ് ആടാ. ഇതാണ് സാധാ പഴയ വണ്ടികൾക്ക് യൂസ് ചെയ്യണ മോഡൽ സാധനമാണ്. നമ്മൾ അതിനകത്ത് പൊളിച്ചില്ലേ, അതിന്റെ കുഞ്ഞനാണിത്. ഇത് എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറൊരു ഫിൽറ്റർ ബോഡി ഉണ്ടാവും, ആ ഫിൽറ്റർ ബോഡിയിലേക്ക് ഇറക്കി വെച്ചിട്ട് ടൈറ്റ് ചെയ്യുക. അത് കമ്പനി വരുമ്പോൾ ആ ബോഡി ഉണ്ടാവും, അത് റീപ്ലേസബിൾ അല്ല, അത് മാറ്റേണ്ട ആവശ്യമില്ല. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ ഈ സ്പ്രിങ് ആക്ഷനിൽ ലോഡായി ഇരിക്കുക. ഇത് ഈ സ്പ്രിങ് ആക്ഷൻ്റെ ഇതിനുള്ളിൽ ബോഡി ഇങ്ങനെ ലോഡായിട്ട് ഇങ്ങനെ ഇരിക്കുക ചെയ്യണോ. അപ്പോൾ ഇതിന് എത്ര വിലയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏകദേശം ഇതിന് 10-200 കൊണ്ട് കാര്യം കഴിയും. ഈ സാധനം വാങ്ങിക്കണമെങ്കിൽ 12,000 രൂപയുടെ അടുത്തുണ്ട്. ഏകദേശം എത്രടാ, 200 10 ഇരട്ടി കാശാണ് ഈ സാധനം സ്പിൻ ഓൺ ടൈപ്പിന് കമ്പനി വാങ്ങിക്കുന്നത്. ഇതിന്റെ ഉള്ളിലൊക്കെ ഫിൽറ്ററും അതേപോലെ പൊളിച്ച് നോക്കാല്ലേ. അതേപോലെ പൊളിച്ച് നിങ്ങൾ വീണ്ടും ബോറടിപ്പിക്കണില്ലേ. ഇതേപോലെ തന്നെ നമ്മുടെ ഓയിൽ ഫിൽറ്ററിന്റെ സാധനം തന്നെയാണ് ഇതിന്റെ ഉള്ളിൽ വരാം കേട്ടോ. ഇതേപോലെ ഒരു ഫിൽറ്ററാണ് ഇതിന്റെ ഉള്ളിൽ വരാം. ഇനി അത് ഇതിന്റെ ഉള്ളില് നിങ്ങൾക്ക് കാണാൻ അറിയില്ല, അതേപോലെ ഫിൽറ്ററാണ് വരാം. അപ്പോ ഇതൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോ 2 ടൈപ്പ് ഫിൽറ്ററാണ് ഇപ്പൊ ഇറങ്ങണത്, സ്പിൻ ഓൺ ടൈപ്പും എലമെന്റ് ടൈപ്പ് ഫിൽറ്റർ കേട്ടോ. അപ്പൊ സ്പിൻ ഓൺ ടൈപ്പിന്റെ ഉള്ളില് എലമെന്റ് ഉണ്ടാവും. അപ്പോ വേറെ കളികളൊന്നുമില്ല ഇതില്. കമ്പനി നമുക്ക് ഈ ബോഡി തരുന്നു, മറ്റേ നമ്മള് ചേസിന ബോഡി ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതിൽ നമ്മൾ ഉള്ളില് ഇത് ഇട്ടിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടാണ് പിടിപ്പിക്കുക. വീണ്ടും പറയാം, നമ്മുടെ ഓയിൽ ഫിൽറ്റർ സെറ്റ് ചെയ്യണത് ഞാൻ നമ്മൾ കഴിഞ്ഞ കൊച്ചു കൊമ്പന്റെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അത് കാണാത്തുണ്ടെങ്കിൽ ഒന്ന് കാണാം. അപ്പൊ അതിലെങ്ങനെയാണ് സാധാ സെറ്റ് ചെയ്യണതെന്നും പിന്നെ എങ്ങനെയാ ഈ ഡീസൽ ഫിൽറ്റർ എങ്ങനെയാ പിടിപ്പിക്കണേന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ മെക്കാനിക്കുമാരെ സംബന്ധിച്ച് ഇങ്ങനത്തെ ഫിൽറ്ററുകൾ അയച്ച്
പിടിപ്പിക്കലാണ് ഏറ്റവും സുഖം. കാരണം ഇത് എടുത്തെറിയുക, പിന്നെ അടുത്ത എടുത്തിട്ട് പിടിപ്പിക്കുക, വേറെ പണിയൊന്നുമില്ല. അപ്പോൾ അതാണ് അതിൻ്റെ കളികൾ. അപ്പോൾ നമുക്ക് വീഡിയോ അതിൻ്റെ ചെയ്യാം ഫ്രണ്ട്സ്. അപ്പോൾ ഇതൊക്കെ എടുക്കണം നമ്മൾ ഫിൽറ്ററിൻ്റെ സാധനങ്ങളാടാ ഫുള്ള്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതാണ് കുത്തി പൊട്ടിക്കുക. അപ്പോൾ നമ്മൾ ഇടുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും കേട്ടോ. പിന്നെന്താ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഐ ഡി, ഫേസ്ബുക്ക് ഐ ഡി ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്യാട്ടാ. കട്ടയ്ക്ക് കൂടെ നിൽക്കുക. അപ്പോൾ വേറൊരു നല്ല വെറൈറ്റി സാധനമാണ്, വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാട്ടാ. അപ്പോൾ അതുവരേക്കും കാണുന്നവരെ എല്ലാവർക്കും ബൈ. പിന്നെ മറക്കണ്ട നമ്മളെ ചാനലും ഇൻസ്റ്റാഗ്രാം ഐഡിയും എല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായില്ല, താല്പര്യമായില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വേറെ നല്ല വീഡിയോസ് ഉണ്ട് കേട്ടോ, ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.